ഹലോ ഗൈസ്, നമസ്കാരം. വെൽക്കം ടു ലേണേഴ്സ് എ വിത്ത് ജി സി ആൻഡ് ഗോപുചന്ദ്രൻ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഷോർട്ട് കട്ട്, ഓക്കെ, നല്ലൊരു ട്രിക്കാണ്. സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനുള്ളതാണ്. നിങ്ങൾ തമ്പനെയിൽ കണ്ടിട്ടുണ്ടാവും. ഡയറക്റ്റായിട്ട് ഞാൻ കാര്യം പറയാം. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമുക്കൊരു റൂട്ട് 16 അല്ലെങ്കിൽ റൂട്ട് 9 അല്ലെങ്കിൽ റൂട്ട് 25 റൂട്ട് 49. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു വാല്യൂ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലായി എളുപ്പത്തിൽ പറയാമല്ലോ. ഇത് 7, ഇത് 5, ഇത് 3, ഇത് 4, ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ് അല്ലേ. കാരണം ഇങ്ങനെയുള്ളതിനെ വിളിക്കുന്ന പേര്, ഈ റൂട്ടിനകത്ത് ഞാൻ എഴുതിയിരിക്കുന്ന ഈ ഒരു സ്ക്വയേഴ്സ്, ഇതിനെ വിളിക്കുന്ന പേരാണ് എന്താ, പെർഫെക്റ്റ് സ്ക്വയേഴ്സ്. അതിന് വിളിക്കുന്ന പേര് പെർഫെക്റ്റ് സ്ക്വയർ എന്നാണ്. അപ്പോൾ അതിൻ്റെ റൂട്ട്, അതായത് നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഞാനൊക്കെ പറയണമെങ്കിൽ 25 വരെ കാണാതെ പിടിക്കാനാണ് പറയുക. ഇപ്പോൾ 25 മുകളിൽ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ വേറെ മെത്തേഡ് ഉണ്ട് പെർഫെക്റ്റിൻ്റെ. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇംപെർഫെക്റ്റ് സ്ക്വയർ, പെർഫെക്റ്റ് അല്ലാത്ത സ്ക്വയറിൻ്റെ റൂട്ട്. ഇംപെർഫെക്റ്റ്സ്, പെർഫെക്റ്റ് അല്ലാത്ത സ്ക്വയറിൻ്റെ റൂട്ട്. അതായത് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, റൂട്ട് 16 പകരം റൂട്ട് 17 എന്താ, അല്ലെങ്കിൽ റൂട്ട് 10 എന്താ, അല്ലെങ്കിൽ റൂട്ട് 25 പകരം റൂട്ട് 27 എന്താ, അപ്പം റൂട്ട് 49 പകരം റൂട്ട് 53 എന്താ, ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ് പറയും, ആ റൂട്ട് 16 4, അപ്പോൾ റൂട്ട് 17 വെച്ചാൽ 4 എന്തോ ആണ്, ആ എന്തോ എന്നുള്ളത് എന്താണ്, ആ ഡെസിമല്, ആ ഫസ്റ്റ് ഡെസിമലോ രണ്ടാമത്തെ ഡെസിമലോ അതെന്താണെന്ന് ചിലപ്പോൾ അറിയേണ്ടി വരും. അപ്പോൾ ഈ ഒരു മെത്തേഡ്, ഞാൻ പറയുന്ന ഷോർട്ട് കട്ട് ഞാൻ ആദ്യം തന്നെ പറയാം, ഇത് എക്സാക്റ്റായിട്ട് 100% അക്യുറസി എന്തായാലും കിട്ടില്ല. കാൽക്കുലേറ്റർ നോക്കണമെങ്കിൽ അത് മനസ്സിലാവും. അറ്റ് ദി സെയിം ടൈം നമുക്ക് ഓൾമോസ്റ്റ് 90-95% പെർഫെക്റ്റ് ആയിരിക്കും നമ്മുടെ ഉത്തരം, അത് ഉറപ്പാണ്. അത് ഞാൻ കാൽക്കുലേറ്ററിലും ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ശരി, ഇപ്പോൾ റൂട്ട് 17, പിന്നെ എൻ്റെ മെത്തേഡ് ശ്രദ്ധിക്കട്ടോ. ഞാൻ ഈ 4 എക്സാമ്പിൾ എഴുതിയിരിക്കുന്നത് തന്നെ ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇതിൻ്റെ പറയുമ്പോൾ തന്നെ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. 11 എക്സാമ്പിൾ 2-3 കാണിച്ചത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. ഓക്കെ, ശരി. ഇപ്പോൾ 17 നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, 17 തൊട്ടടുത്തുള്ള പെർഫെക്റ്റ് സ്ക്വയർ, മുകളിലായാലും ശരി താഴെയാണെങ്കിലും ശരി, 17 കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അടുത്തിരിക്കുന്നത്, ഇപ്പോൾ 17 ഞാൻ വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് 17 അടുത്തുള്ള പെർഫെക്റ്റ് സ്ക്വയർ 16 ആണ്. ഓക്കെ, റൂട്ട് 16 4, അത് നമുക്കറിയാം. 4 അടുത്തായിരിക്കും നമുക്ക് ഉത്തരം കിട്ടുന്നത്. 4 എന്തോ, ആ പോയിൻ്റ് എന്താണെന്നാണ് അറിയേണ്ടല്ലേ, അതാണ് നമ്മുടെ ട്രിക്ക്. ശരി, 17 16 ഒന്ന് കൂടുതലല്ലേ, 17 16 ഒന്ന് കൂടുതൽ, കൂടുതലാണെങ്കിൽ പ്ലസ് ഇടുക. എത്ര കൂടുതലാണ്, 1 കൂടുതലാണ്. ഇനി ഒന്നും ചെയ്യാനില്ല, ഡിവൈഡഡ് ബൈ 4 ഡബിൾ എന്താ, 8 ഇതായിരിക്കും ഉത്തരം. 4 + 1/8 എന്ന് വെച്ചാൽ എത്രയാണ്, 0.125. അപ്പോൾ 4.125 ആയിരിക്കും നമ്മുടെ ഉത്തരം, അത്രേ ഉള്ളൂ. കാരണം നമുക്ക് ശരിക്കും 4.1 ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്ക് 3 കിട്ടി, അത് നമുക്ക് കിട്ടുമല്ലോ. 1/8 എന്ന് വെച്ചാൽ 0.125. ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്, എളുപ്പമാണ്. അപ്പോൾ ഞാൻ കാൽക്കുലേറ്റർ ഒന്ന് ചെയ്ത് കാണിച്ചുതരാം കേട്ടോ. കാൽക്കുലേറ്റർ നമുക്ക് നോക്കാം, ഇത് എത്രയാണ് റൂട്ട് 17 ഇപ്പോൾ റൂട്ട് 17 ഉത്തരം, സോറി തെറ്റി, റൂട്ട് 17, യെസ്. ഒന്ന് നോക്കി, നിങ്ങൾക്ക് കാണുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവും. 4.123 നമുക്കത്ര കിട്ടിയിരിക്കുന്നത്, 4.125 ഇവിടെ ഉത്തരം വന്നിരുന്നത്, 4.123, മനസ്സിലാവുന്നുണ്ടോ, ഓൾമോസ്റ്റ് കറക്റ്റ് അല്ലേ, ഓക്കെ അല്ലേ. ഇതുപോലെ നമുക്ക് 2-3 ചെയ്ത് നോക്കാം. ഓക്കെ, റൂട്ട് പത്ത് അല്ലേ, തൊട്ടടുത്തിരിക്കുന്ന പെർഫെക്റ്റ് സ്കോർ 9, അതിൻ്റെ റൂട്ട് 3 ശരി, 9 എത്ര കൂടുതലാണ്, 1 കൂടുതൽ. ഇനി ഇതിൻ്റെ ഡബിൾ ചെയ്യുക, അപ്പോൾ എന്ത് കിട്ടും, 3 + 1/6 എന്ന് വെച്ചാൽ എത്ര വരും, 1/6 0.16 തോന്നുന്നു അല്ലേ. 1/6 ഉത്തരം 0.166, അപ്രോക്സിമേറ്റ്ലി 3.166 എന്ന് കിട്ടും. റൂട്ട് 10 എന്ന് പറയുന്നത് 3.16, നിങ്ങൾക്ക് വേണമെങ്കിൽ 3.2 എന്ന് അപ്രോക്സിമേറ്റ് എടുക്കാം. ഓക്കെ, 3.2 എന്നൊക്കെ വേണമെങ്കിൽ എടുക്കാം. ശരി, നമുക്ക് നോക്കാം കാൽക്കുലേറ്ററിൽ ചെയ്യുമ്പോൾ റൂട്ട് പത്ത് നോക്കി, റൂട്ട് 10 വാല്യൂ എത്രയാണ്, 3.16 അല്ലേ. റൂട്ട് 10 വാല്യൂ എന്ന് പറയുന്നത് ശരിക്കും നോക്കിയാൽ 3.16. കാണുന്നുണ്ടോ, എനിക്കറിയില്ല കേട്ടോ കാണുന്നുണ്ടോ എന്ന്. 3.16 വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. 3.16 റൂട്ട് 27. ഓക്കെ, ഇപ്പോൾ റൂട്ട് 27 നമുക്ക് കണ്ടുപിടിക്കാം. തൊട്ടടുത്തുള്ള ആളാരാ, റൂട്ട് 25 എത്രയാണ്, 5. 5 എത്ര കൂടുതലാണ്, 2 കൂടുതലാണ്.
ബൈ 5 × 2 10 ആണ്. അപ്പോൾ 5 + 2/10 എന്ന് വെച്ചാൽ 0.2. 5.2 അടുത്താണ് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഷോർട്ട് കട്ടിലൂടെ ചെയ്യുമ്പോൾ കിട്ടുന്നത് എക്സാക്റ്റ് 27 വാല്യൂ. 27 എക്സാക്ട് വാല്യൂ നോക്കി 5.19 ആണ്. 5.19 എന്ന് വെച്ചാൽ 5.2 അല്ലേ, മനസ്സിലായോ? ഓക്കെ അല്ലേ. 53 അടിപൊളി, 53 കുറച്ചുകൂടി വലിയ ആളായി. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ പെർഫെക്റ്റ് റൂട്ട് 7 ആണ് അല്ലേ. 7+ എത്ര കൂടുതൽ, പ്ലസ് ഇടാൻ കാരണം കൂടുതലാണ്, 4 ആണ് അല്ലേ. 4/ ഇതിൻ്റെ ഡബിൾ 14 എന്ന് വെച്ചാൽ 7+2/7. 2/7 എന്ന് വെച്ചാൽ എത്ര വരും, 7.28 അടുത്ത് ഉത്തരം കിട്ടും അല്ലേ. അപ്രോക്സിമേറ്റ്ലി 7.3 കിട്ടും. അപ്രോക്സിമേറ്റ്ലി നമുക്ക് എന്ത് കിട്ടും, 7.3 കിട്ടും അല്ലേ. നമുക്ക് നോക്കാം, 53 അല്ലേ, 53 7.2 നോക്കി എത്ര കറക്റ്റ്, 7.28 കാണുന്നുണ്ടോ, 7.28 ആണ് കാണുന്നുണ്ടോ. അടുത്തേക്ക് കൊണ്ടുവരാം. ഓക്കെ അല്ലേ, 7.2803 എന്നാണ് നമുക്ക് 7.28 തന്നെ കിട്ടിയത് അല്ലേ. നമുക്ക് വേറൊരു എക്സാമ്പിൾ, ഇതിപ്പോൾ ഞാൻ പ്ലസ്സാണ് പറഞ്ഞത്, നമുക്ക് മൈനസ് വരുന്നത് നോക്കാം. ഇത് ഓക്കെ അല്ലേ. ഇപ്പം എനിക്കാവശ്യം ഏതെങ്കിലും നമ്പർ പറഞ്ഞേ, ഏതെങ്കിലും നമ്പർ. ഓക്കെ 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 ഓക്കെ, കുറവ് വരണം അല്ലേ. ഓക്കെ, നമുക്ക് തൽക്കാലം 78 നോക്കാം. 78 എന്താ നോക്കാം. ഓക്കെ, അപ്പോൾ 78 എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾ 64 ഉണ്ട്, അതേപോലെ 81 ഉണ്ട്. പക്ഷെ അടുത്ത ആരാ, 81 അല്ലേ. 81 എന്ന് പറയണത് എന്താ, 9 ആണ്. 81 എന്ന് പറയണത് 9 ആണ്. ശരി, 81 കുറവാണ് 78, അപ്പോൾ മൈനസ് ഇടാം. 81 കുറവ്, എത്ര കുറവാണ് 81? 3 കുറവാണ് അല്ലേ. ഇതിൻ്റെ ഡബിൾ 18. അപ്പോൾ 9 − 3/18 എന്ന് വെച്ചാൽ 1/6 വരും. 9 − 1/6 എത്രയാ, 0.16 ആണ്. അപ്പോൾ എത്ര കിട്ടും, 8.84. 9 − 0.16 എന്ന് വെച്ചാൽ 8.84 കറക്റ്റ് അല്ലേ, കറക്റ്റാണ് അല്ലേ. നമുക്ക് നോക്കാം കാൽക്കുലേറ്ററിൽ ചെയ്യുമ്പോൾ എത്രയാണ് വരുന്നത് എന്ന് നോക്കാം. 78 അടിപൊളി, കറക്റ്റ് നോക്കി 8.83 മനസ്സിലായോ? ഓക്കെ അല്ലേ, നോക്കിയോ കറക്റ്റ് 8.83 കാണുന്നുണ്ടോ, 8.831 ആണ് വരുന്നത്. അപ്പം ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഷോർട്ട് കട്ട്. അപ്പം മനസ്സിലായല്ലോ. ഇനി എക്സാമിൻ്റെ ഒന്ന് മറക്കല്ലേ, പ്രത്യേകിച്ച് ഇത് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ബാങ്ക് എക്സാം ആയാലും ശരി, +2 കാരുടെ നീറ്റ് JEE എക്സാം ആണെങ്കിലും ശരി, അതുപോലെ വേറെ ഏത് എക്സാമാണ്, SSC അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഓൾ ദി ബെസ്റ്റ്, ബൈ.